ഇന്ന് നമ്മൾ കൊല്ലത്തുള്ള റാഹത്തിലാണ് വന്നേക്കുന്നത്. നമ്മൾ ബീച്ച് റോഡ്, ആ റോഡ് സൈഡിലുള്ള ഒരു റാഹത്ത് അറിയാലോ. അവിടെ മന്തി ഫെസ്റ്റ് നടക്കുന്ന പറഞ്ഞാണ് നമ്മൾ നേരെ ചെന്ന് കയറി. ആദ്യമേ നമ്മൾ സ്റ്റാർട്ടർ തന്നെ എടുത്തിട്ട് ഡ്രാഗൺ ചിക്കൻ തന്നെ എടുത്ത്, നല്ല അത്യാവശ്യം നല്ല വലിയ പീസ് കുറച്ചുണ്ടായിരുന്നു. ഇച്ചിരി നല്ല സ്പൈസിയാണ്, ഡ്രൈ ആണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. പക്ഷെ അത്ര ഡ്രൈ അല്ല, എന്നാലും തരക്കേടില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് അവിടുത്തെ പ്രൈസ് റേറ്റാണ്, പഴയ മന്തി പ്രൈസും ഇതിപ്പോഴത്തെ മന്തി ഫെസ്റ്റിൻ്റെ റേറ്റുമാണ്. രണ്ടും നല്ലൊരു വ്യത്യാസമുണ്ട്. ഏതായാലും നമ്മൾ ആദ്യമേ 4 മന്തി അങ്ങ് ഓർഡർ ചെയ്തു. വെറൈറ്റി 4 പേരും 4 ഡിഫറെൻറ്റ് ടൈപ്പ് മന്തി ഞങ്ങൾ ഓർഡർ ചെയ്തത്. മന്തി ഫെസ്റ്റ് അല്ലേ, അപ്പം ട്രൈ ചെയ്യണ്ടേ. അതിൻ്റെ ഇടയിൽ ഒരു ചട്ടിക്കകത്തൊരു മന്തി സെറ്റ് കൊണ്ടുവന്ന്. സംഭവം അത് ഞാൻ ഓർഡർ ചെയ്ത ജെല്ലിക്കട്ടാണ്. ഇത് സംഭവം ഹണിയാണ് കേട്ടോ, ഹണി ഗ്ലേസ്ഡ് ചിക്കൻ, അങ്ങനെ എന്തോ ഹണിയായിട്ട് ബാർബിക്യൂ ചിക്കനാണ്. ഇത് നമ്മുടെ അൽഫാം മന്തിയാണ്. അൽഫാമിൻ്റെ ഒരു വലിയൊരു പീസ് ക്വാർട്ടർ പീസും പിന്നെ മന്തി റൈസുമാണ്. നമ്മളെല്ലാം ക്വാർട്ടർ ഐറ്റമാണ്. അങ്ങനെ നമ്മൾ ജെല്ലിക്കട്ട് മന്തി അങ്ങനെ അൺബോക്സ് ചെയ്യുകയാണ്. വെള്ളത്തെ ഒരു റൊട്ടി പോലത്തെ സാധനം കൊണ്ട് നൈഫൊക്കെ വെച്ച് കട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് പെർഫെക്റ്റായിട്ട് കട്ട്. അങ്ങനെ ഒരു മേളത്തെ ലെയർ മൊത്തം നൈസായിട്ട് കട്ട് ചെയ്ത് മാറ്റി. അതിൻ്റെ ഇടയിലൂടെ ഒരു ചേട്ടൻ വെള്ളവും കൊണ്ടൊഴിച്ചുകൊണ്ട് വീഡിയോ കുറച്ചൊന്നതായി. അതിന് കുഴപ്പമില്ല. മേളത്തെ ലെയർ അങ്ങോട്ട് മാറ്റി. അപ്പോഴത്തേക്ക് നമ്മൾ ആ മന്തി റൈസാണ് ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു മണം വരും, മന്തിയുടെ ഒരു മണം വരും. അതിൽ നിന്ന് അവരെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജെല്ലിക്കട്ട് പീസ് അങ്ങോട്ട് എടുത്ത് വെക്കുക. നമ്മളെ ജെല്ലിക്കട്ട് മന്തി ആയതുകൊണ്ട് നല്ല ജെല്ലിക്കട്ട് പീസും ജെല്ലിക്കട്ടിൻ്റെ മസാലയും അതിൻ്റെ അകത്ത് അവർ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മന്തി റൈസായിട്ട് ഈ മസാല മിക്സ് ചെയ്ത് കഴിയുമ്പം ഈ റൈസ് കാണുമ്പോൾ ഒരു ഏകദേശം ബിരിയാണിയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ വരുന്നത്. ഇത് വന്നിട്ട് തന്തൂരി മന്തിയാണ് കേട്ടോ, തന്തൂരി പീസ് മന്തിയും. ഇത് നമ്മളെ ഹണി ചില്ലിയാണ്, ബാർബിക്യൂ മന്തിയും. ഇത് നമ്മുടെ ജെല്ലിക്കട്ട് സാധനം. അങ്ങനെയുണ്ട്, വെറൈറ്റി ആയിട്ടല്ലോ.